കൊച്ചിയിൽ ജനിച്ചു വളർന്ന എനിക്ക് ഈ മലബാർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയും ചിക്കൻ കറിയും ചിക്കൻ മാരിനേഷനും ഒന്നും ഒട്ടും വശമില്ല. ബട്ട് ഇവിടുത്തെ മമ്മി ഇതിലൊക്കെ നല്ല സ്പെഷ്യലിസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ഈ മലബാർ സ്റ്റൈൽ ചിക്കൻ മാരിനേഷനൊക്കെ പഠിച്ചത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത്, തക്കാളി കുഞ്ഞായി അരിഞ്ഞത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ആൻഡ് കുറച്ച് കറി ലീവ്സ്, നല്ല കട്ടത്തൈര്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 1 hour റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ദെൻ കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് ദം ഇടുക. ചിക്കൻ ബിരിയാണി റെഡി. പാരഗൺ സ്റ്റൈൽ ചിക്കൻ